അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെ നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന COVID-19 കൊറോണ എന്ന വൈറസിനെ തൊട്ട് അള്ളാഹു നമ്മെയും നമ്മോട് ബന്ധപ്പെട്ടവരെയും നമ്മുടെ നാടിനെയും രാജ്യത്തെയും ലോകത്തുള്ള മുഴുവൻ ജനങ്ങളെയും കാത്തു സംരക്ഷിച്ച് സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയകളിലൂടെ പുറത്തു വരുന്ന ഒരു വാർത്ത നമ്മളെല്ലാവരും കണ്ടതാണ്, കേട്ടതാണ് അല്ലെ? ഒരു യുവ ഡോക്ടർ, 37 വയസ്സുകാരനായ അനൂപ് എന്ന് പറയുന്ന ഒരു ഡോക്ടർ, ഓർത്തോ വിഭാഗത്തിലെ സ്പെഷ്യലിസ്റ്റായ അദ്ദേഹം കൊല്ലത്താണ് വീട്, ആത്മഹത്യ ചെയ്തു എന്ന വാർത്ത. എന്തുകൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്? നാം വാർത്തകളിലൂടെ അതും കണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ ഹോസ്പിറ്റലായിട്ടുള്ള ഈ ഓർത്തോ, അനൂപ് ഓർത്തോ കെയറിൽ 7 വയസ്സുകാരിയായിട്ടുള്ള ഒരു കുട്ടി, ആ കുട്ടിയുടെ കാല് സംബന്ധമായിട്ടുള്ള ഒരു സർജറി അതിന് കൊണ്ടുവരികയും അതിനെ തുടർന്നുണ്ടായിട്ടുള്ള ഹാർട്ടിൻ്റെ ഒരു അസുഖം മൂലം, ഹാർട്ട് അറ്റാക്ക് മൂലം ആ കുട്ടി മരണപ്പെടുകയും ചെയ്തു. ഇത് സംബന്ധമായി ജനങ്ങൾ പ്രക്ഷോഭത്തിലാവുകയും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകൾ, സാമൂഹിക മാധ്യമങ്ങൾ അദ്ദേഹത്തെ വ്യക്തിഹത്യ ചെയ്യുകയും ചെയ്തു. അതിൻ്റെ കടുത്ത മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ മൂലമാണ് ആത്മഹത്യ ചെയ്തത് എന്ന് നമ്മളെല്ലാവരും വായിച്ചു. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഉണർത്താനുള്ളത്. അഥവാ മരണം ഇവിടെ രണ്ട് രൂപത്തിലായിരിക്കാം സംഭവിച്ചിട്ടുണ്ടാവുക. കുട്ടിയുടെ മരണം, അതൊന്നുകിൽ അവിടെയുള്ള ഡോക്ടർമാരുടെ കൈപ്പിഴ മൂലമാവാം, അതിനുള്ള സാധ്യതകളുണ്ട്. ഇവിടെ ആദ്യമായിട്ട് ഉണർത്താനുള്ളത്, നമുക്കറിയാം നാം ഏത് ഹോസ്പിറ്റലുകളിൽ എന്താവശ്യത്തിന് വേണ്ടിയിട്ട് ചെല്ലുകയാണെങ്കിലും, അല്ലെങ്കിൽ പ്രത്യേകമായിട്ടുള്ള എന്തെങ്കിലും സർജറി, ഇപ്പോൾ ഡെലിവറി ആയിട്ടുള്ള സിസേറിയൻ ആയിട്ടുള്ള സർജറി ആണെങ്കിലും അതുപോലെ തന്നെ എന്താണെങ്കിലും, ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഉമ്മയെ ഇവിടെ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ എൻഡോസ്കോപ്പ് ചെയ്തു, അവിടെയും നമുക്ക് ഒപ്പിട്ട് കൊടുക്കേണ്ട ഒരു ഭാഗമുണ്ട്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ഉണ്ടായേക്കാം. അതിന് ആരുത്തരവാദിയല്ല, ഡോക്ടർമാരും ഹോസ്പിറ്റലും ഉത്തരവാദിയല്ല എന്ന പൂർണ്ണ സമ്മത പത്രത്തിൽ നമ്മൾ ഒപ്പിട്ട് കൊടുക്കുകയാണ് ഇവിടെ. മനസ്സിലായില്ലേ? കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം അള്ളാഹുവിൽ, ദൈവത്തിൽ നിക്ഷിപ്തമാണ്. ഈ മനുഷ്യന്റെ കഴിവിനൊക്കെ ഒരു പരിധിയുണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയ അടയാളമാണ്. യുക്തിവാദികൾക്കൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ തെളിവാണിത്. ഈ ലോകത്ത് ഒരു സൃഷ്ടാവുണ്ട് എന്നും ഈ ലോകത്തിന്റെ നിയന്ത്രണം ആ സൃഷ്ടാവിന്റെ കീഴിലാണ് എന്നും ആ അള്ളാഹു സുബ്ഹാനഹു വതആല ദൈവം ഈ ലോകത്ത് വിചാരിക്കുന്നത് പോലെയേ കാര്യങ്ങൾ നടക്കൂ എന്നുള്ളതിനുമുള്ള ഏറ്റവും വലിയ തെളിവാണ്. എത്ര വലിയ ഡോക്ടർമാരായാലും, എത്ര വലിയ ഏത് വിഭാഗത്തിൽ കഴിവുള്ളവരാണ് എങ്കിലും ആ വിഭാഗത്തിൽ അല്ലെങ്കിൽ ആ മേഖലയിൽ അവർക്ക് പിഴവ് പറ്റാം, അവരാരും അനശ്വരരല്ല എന്ന് തെളിയിക്കുന്ന ഇതിന് ഏറ്റവും വലിയൊരു അടയാളമാണിത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു പക്ഷേ അവിടെയുള്ള ഡോക്ടർമാർ നല്ല പ്രഗത്ഭരായിരിക്കാം. പക്ഷേ ആ പ്രഗത്ഭരായ ഡോക്ടർമാരാണെങ്കിൽ പോലും അവർക്ക് ചിലപ്പോൾ പിഴവ് പറ്റാനുള്ള സാധ്യതകൾ ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. ഒന്നാമത്, ഒരു പക്ഷേ അവരിൽ നിന്നുള്ള പിഴവ് സംഭവിച്ചത് കൊണ്ടാവാം ആ കുട്ടി മരണമടഞ്ഞിട്ടുണ്ടാവുക. അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങളോട്, ഇവിടെ ഒരു കുട്ടിയെ കൊണ്ടുവരുന്ന സമയത്ത് ഇങ്ങനെ ഈ കുട്ടിക്ക് ഹാർട്ട് പേഷ്യൻ്റ് ആണ് എന്ന് ഡോക്ടർമാരെ അറിയിച്ചിട്ടുണ്ട്. കുട്ടിക്ക് എന്തൊക്കെയോ ഹാർട്ട് സംബന്ധമായിട്ടുള്ള വിഷയങ്ങളുണ്ട് എന്ന് പറയുക കൂടി ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങനെ ഉണ്ടായിട്ടില്ലെങ്കിൽ കൂടെ, ഈ കുട്ടിക്ക് അത്തരം പ്രശ്നങ്ങൾ ഇല്ലെങ്കിൽ കൂടെ, ഇങ്ങനെയുള്ള ഓപ്പറേഷനുകൾ നടത്തുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ ഉണ്ട്. അത് അവർ ഒപ്പിട്ട് വാങ്ങിക്കുകയും ചെയ്യും. ഇവിടെ ഒന്നുകൂടെ ഈ കുട്ടിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു, നമുക്കതറിയില്ല. എങ്ങനെ ആയിക്കൊള്ളട്ടെ, അങ്ങനെ ഈ ബന്ധുക്കളോട് വിവരങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഡോക്ടർ എന്ത് ചെയ്തിട്ടുള്ളത്, ഈ വിഷയത്തിലേക്ക്, ഓപ്പറേഷനിലേക്ക് കടന്നിട്ടുള്ളത് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഒന്നുകിൽ ഈ ഡോക്ടർമാരുടെ പിഴവ് മൂലമായിരിക്കാം. ഇവിടെ നമ്മൾ അവിടെ കുടുംബക്കാരുടെയും അതുപോലെ തന്നെ അവിടുത്തെ നാട്ടുകാരുടെയും സങ്കടത്തെയും വിഷമത്തെയും മാനിച്ചുകൊണ്ട് തന്നെ പറയുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ എത്ര വലിയ ഡോക്ടർമാരാണെങ്കിലും അവർക്ക് ഒന്ന് കൈ പിഴക്കാൻ സാധ്യതയുണ്ട്. അതിന് നമ്മൾ
അത്ര വലിയ ആളുകളെ വെച്ചിട്ടും കാര്യമില്ല. ഒരു പക്ഷേ അവർക്കൊക്കെ അത് സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ദൈവത്തിൻ്റെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ എന്താണ് ഒരു തീരുമാനമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് അതിനിപ്പോൾ അവിടെ പ്രക്ഷോഭം നടത്തിയത് കൊണ്ടോ സമരങ്ങൾ നടത്തിയത് കൊണ്ടോ ഈ കുട്ടിയെ നമുക്ക് തിരിച്ചു കിട്ടുമോ? അല്ലെങ്കിൽ ഇവർ ചിലപ്പോൾ പ്രക്ഷോഭങ്ങളും സമരങ്ങളും നടത്തുമ്പോൾ ഒരു പക്ഷേ ഇവർക്ക് കോടിക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ നഷ്ടപരിഹാരം കിട്ടിയേക്കാം. ഈ നഷ്ടപരിഹാരം എന്തിനാണ്? ഒരു ജീവന് തുല്യമാകുമോ? ഇപ്പോൾ ഒരുപാട് ജീവനുകൾ നമുക്ക് നഷ്ടമാകുന്നുണ്ട് പല അപകടങ്ങളിലൂടെയും. ഇപ്പോൾ കഴിഞ്ഞ വർഷവും അതുപോലെ തന്നെ ഈ വർഷവുമൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ള ഈ മഹാമാരി തന്നെ, അതുപോലെ തന്നെ പ്രകൃതിക്ഷോഭങ്ങൾ, മഴ, അതുപോലെ തന്നെ ഉരുൾപൊട്ടൽ പോലത്തെ സംവിധാനങ്ങൾ, എത്രയോ ആളുകളാണ് മരണമടഞ്ഞത്. അതുപോലെ തന്നെ കരിപ്പൂരിലുള്ള വിമാന അപകടം, ഇവിടെയൊക്കെ ഒരുപാട് ആളുകൾ മരണപ്പെട്ടുവല്ലോ. ഇവർക്കൊക്കെ നഷ്ടപരിഹാരം കൊടുത്തിട്ടുണ്ട്. പക്ഷേ എത്ര ലക്ഷം നഷ്ടപരിഹാരം കൊടുത്താലും നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു ജീവന് തുല്യമാകുമോ അത്? പ്രിയപ്പെട്ടവരെ ഒന്ന് ആലോചിച്ചു നോക്കുക, ഒരിക്കലും ആവുകയില്ല. അപ്പോൾ പ്രക്ഷോഭങ്ങൾ നടത്തിയത് കൊണ്ടോ സമരങ്ങൾ നടത്തിയത് കൊണ്ടോ നഷ്ടപരിഹാരം കിട്ടിയത് കൊണ്ടോ ഒരിക്കലും നമുക്ക് നഷ്ടപ്പെട്ട ജീവൻ തിരിച്ചു കിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. അതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യവുമാണ്. അപ്പോൾ ഈ ഡോക്ടർമാരുടെ കൈപ്പിഴയാണ് എങ്കിലും അവിടെ ഏതൊരാൾക്കും സംഭവിക്കാവുന്ന ഒരു പിഴവ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരോട് ക്ഷമിക്കുകയാണ് യഥാർത്ഥത്തിൽ നാം ചെയ്യേണ്ടത്. കാരണം ഈ ഒരു കോവിഡിൻ്റെ സാഹചര്യത്തിലും സാധ്യതയിലും നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നവരാണ് ഈ വിഭാഗം. ഈ ഡോക്ടർമാരും അതുപോലെ തന്നെ നഴ്സുമാരും അതുപോലെ തന്നെ ആരോഗ്യ പ്രവർത്തകരുമൊക്കെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. നമ്മൾ വീടിനുള്ളിൽ അടങ്ങി ഒതുങ്ങിയിരിക്കുമ്പോഴും ഇവർ കഷ്ടപ്പെട്ടുകൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ട് അതവരുടെ ജോലിയല്ലേ, അവരുടെ ജോലിയുടെ ഭാഗമല്ലേ, ഉപജീവന മാർഗമല്ലേ എന്നൊക്കെ നമുക്ക് പറയാമെങ്കിലും ആരാണ് ജീവൻ വരെ പണയം വെച്ചുകൊണ്ട് ജോലിക്കിറങ്ങുക? ആരാണ് തൻ്റെ ജീവിതം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ജോലിക്ക് പോവുക? എന്നിട്ടും എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഇവർക്കൊക്കെ ജീവിക്കാൻ ഒരുപാട് സ്വത്തുക്കളും സമ്പാദ്യങ്ങളും ഉണ്ടായിട്ടും ജനങ്ങളോടുള്ള സഹകരണത്തിന് വേണ്ടിയിട്ട് അവരെ സംരക്ഷിക്കണമെന്ന ഒറ്റ ലക്ഷ്യത്തിൽ നമുക്ക് വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടുന്നുണ്ട് എങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് എന്തുകൊണ്ട് നമുക്ക് ക്ഷമിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായി ഇവിടെ നിൽക്കുന്നുണ്ട്. ആ ഡോക്ടർ ആത്മഹത്യ ചെയ്യാനുണ്ടായ കാരണം എന്തുകൊണ്ടാണ്? ചില ആളുകളുടെ ഇത്തരത്തിലുള്ള വാക്കുകൾ, സമരങ്ങൾ, പ്രതിഷേധങ്ങൾ, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളിലൂടെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള വ്യക്തിഹത്യ നാം വളരെയേറെ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. അനാവശ്യമായി വിഷയങ്ങൾ യഥാവിധി മനസ്സിലാക്കാതെ ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ കാരണം എന്ന് യഥാർത്ഥത്തിൽ മനസ്സിലാക്കാതെയുള്ള ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ, ഇത്തരത്തിലുള്ള ആളുകളുടെ സമരങ്ങൾ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയകളിലൂടെയുള്ള ചില ചാനലുകളിലൂടെയുള്ള വ്യക്തിഹത്യകൾ നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ മനസ്സിലാക്കി അത്തരത്തിലുള്ള ചാനലുകളെ തിരിച്ചറിഞ്ഞ് ഇന്ന് നാം അതൊക്കെ പൂട്ടിക്കേണ്ട ഒരു അവസ്ഥയാണ് സംജാതമായിട്ടുള്ളത്. കാരണം ഒരു മനുഷ്യൻ്റെ, പ്രത്യേകിച്ച് ഒരു യുവ ഡോക്ടറുടെ ആത്മഹത്യ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ ആത്മഹത്യയിലേക്ക് നയിച്ചത് ഇത്തരത്തിലുള്ള വ്യക്തിഹത്യകളാണ് എങ്കിൽ, സോഷ്യൽ മീഡിയകളിലൂടെയുള്ള പ്രതിഷേധങ്ങളാണ് എങ്കിൽ, അതാണ് കാരണമായിട്ടുള്ളത് എങ്കിൽ ഇനിയും ഇത് സംഭവിച്ചുകൂടാ എന്ന് എന്താണ് ഇത്ര ഉറപ്പ്? അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ചാനലുകൾക്ക് കൂച്ചുവിലങ്ങിടേണ്ട ഒരു സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇനി ഒരു ഭാഗം പറഞ്ഞു കഴിഞ്ഞാൽ ആ മരണം ഒരു സ്വാഭാവികമായിട്ടുള്ള മരണമായിരിക്കാം. കാരണം ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു ആ കുട്ടിക്ക് എന്തൊക്കെയോ ഹാർട്ടിന് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതുണ്ടാവലോടുകൂടെ ഇത്തരത്തിലുള്ള ഓപ്പറേഷനുകൾ നടക്കുന്ന സമയത്ത് അത് ഡോക്ടർമാർ അവരോട് പറയുകയും അതുപോലെ തന്നെ ഇവിടെയും അത് പറഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മുടെ അറിവ്. അങ്ങനെ വരുമ്പോൾ ഈ ഓപ്പറേഷൻ നടക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം എത്ര റിസ്ക് എടുത്തും അങ്ങനെ ഒരു ഓപ്പറേഷൻ നടത്താം, അതിനുള്ള അവസരങ്ങൾ ഒരുക്കാം എന്ന് പറഞ്ഞിട്ടും ആ കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഇടപെടലുകളും നടത്തിയിട്ടും ഇവിടെ സാഹചര്യം സാധാരണയായിട്ടുണ്ടാകുന്ന ഒരു കാര്യത്തിൻ്റെ പേരിൽ അദ്ദേഹത്തെ വ്യക്തിഹത്യ നടത്തുകയും അദ്ദേഹത്തിനെ ആക്രമിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത, അതുവഴി അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്കും എത്തിയത് നമ്മുടെ കേരളത്തിന് തന്നെ നമുക്കൊക്കെ വേദനയുണ്ടാക്കുന്ന, വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എത്രത്തോളം മാന്യതയോടുകൂടെയാണ് നമ്മളോട്
ഈ ആളുകൾ പെരുമാറലുള്ളത്. ഇപ്പൊ ഞാൻ എൻ്റെ ഉമ്മയെ തന്നെ ഇവിടെ കൊണ്ടുവന്നപ്പോ ഈ ഉമ്മയെ കാണിച്ചിട്ടുള്ള ഒരു ലേഡി ഡോക്ടറാണ്, വളരെ സൗമ്യതയോടുകൂടെ മാന്യതയോടുകൂടെ ഒരു രോഗിയോട് ഏത് രൂപത്തിലാണ് പെരുമാറേണ്ടത് എന്ന് ശരിക്കറിയാവുന്ന ഒരു ഡോക്ടർ. എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു അവരുടെ സ്വഭാവം. കാരണം നമ്മുടെ റൂമിലേക്ക് വരികയും വളരെ ചിരിച്ചുകൊണ്ട് മുഖപ്രസന്നതയായിക്കൊണ്ട് ഭക്ഷണം കഴിച്ചോ, എന്തുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്, എഴുന്നേറ്റിരിക്കൂ ആ രൂപത്തിലൊക്കെ പറഞ്ഞ് എന്ത് വേണമെങ്കിലും കഴിച്ചോ, വേണമെങ്കിൽ രാത്രി ബിരിയാണി വേണമെങ്കിലും പോയി കഴിച്ചോ എന്നൊക്കെ വളരെ ചിരിച്ചുകൊണ്ട് സൗമ്യതയോടുകൂടെ അവരോട് പെരുമാറുമ്പോൾ ആ രോഗിയുടെ പകുതി അസുഖം തന്നെ അവിടെ മാറുകയാണ്. അങ്ങനെയാണ് ഒരു ഡോക്ടർ പെരുമാറേണ്ടത്. അതാണ് ഒരു ഡോക്ടറുടെ ധർമ്മം. അത്തരത്തിൽ നല്ല സൗമ്യതയോട് പെരുമാറുന്ന ആളുകളും ഈ കൂട്ടത്തിലുണ്ട്. അതോടൊപ്പം തന്നെ ക്രൂവലായിട്ട് പെരുമാറുന്നവരും ഉണ്ട്. എല്ലാവരും നല്ല ആളുകൾ എന്നല്ല ഞാൻ പറയുന്നത്. ചില ആളുകളൊക്കെ മുഖം വീർപ്പിച്ചുകൊണ്ട് ചിലപ്പോൾ രോഗിയോടൊന്നും മുഖത്തേക്ക് നോക്കാതെ തന്നെ ചിരിക്കാതെ തന്നെ സംസാരിക്കുന്ന ആളുകളുമുണ്ട്. അത്തരക്കാരെയും നമുക്ക് പരിചയമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇവരൊക്കെ അവരുടെ ജീവൻ പോലും നഷ്ടപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ പണയം വെച്ചുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇറങ്ങുമ്പോൾ, അധ്വാനിക്കുമ്പോൾ, സമൂഹത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുമ്പോൾ അവരോടൊക്കെ നമുക്കൊരു കടപ്പാടുണ്ട്. ആ കടപ്പാട് നമ്മൾ ഒരിക്കലും മറന്നു പോകരുത് പ്രിയപ്പെട്ടവരെ. അല്ലാഹു സുബ്ഹാനഹു വതആല നല്ല രൂപത്തിൽ എല്ലാവരോടും പെരുമാറാനുള്ള ഭാഗ്യവും തൗഫീഖും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതോടൊപ്പം തന്നെ ഒരാളിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു തെറ്റ് വന്നു കഴിഞ്ഞാൽ ആ തെറ്റ് പുറത്തു കൊടുക്കാനുള്ള ഒരു മനോഭാവം, അതൊന്ന് മാപ്പ് ചെയ്തു കൊടുക്കാനുള്ള ഒരു സന്മനസ് നമുക്കുണ്ടാവണം. ഇപ്പോൾ ആര് കണ്ടു നമ്മിൽ നിന്നൊരു തെറ്റ് ഉണ്ടാവില്ല എന്ന് ആര് കണ്ടു? ഇവിടെയുള്ള ഈ സദാചാര പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകൾ, ഒരാൾ തെറ്റ് ചെയ്തു എന്ന് കരുതിയിട്ട് അയാളെ ആക്രമിക്കാനും അയാളെ അവഹേളിക്കാനും അയാളെ സമൂഹ മധ്യത്തിൽ താറടിച്ച് കാണിക്കാനുമുള്ള ഇവരുടെ വ്യഗ്രത കാണുമ്പോൾ നമുക്ക് തോന്നിപ്പോവും ഇവരൊക്കെ എന്ത് പരിശുദ്ധാത്മാക്കളാണ് എന്ന് നമുക്ക് തോന്നിപ്പോകലുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, തെറ്റ് ആരിൽ നിന്ന് വേണമെങ്കിലും സംഭവിക്കാം. ഇപ്പോൾ ഒരു ഡോക്ടറുടെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റ് സംഭവിച്ചു എന്നിരിക്കട്ടെ, നമുക്ക് എന്തുകൊണ്ട് ഒന്ന് മാപ്പ് ചെയ്ത് കൊടുത്തുകൂടാ? ഇപ്പൊ നിങ്ങൾ ചോദിക്കും, ഉസ്താദിന്റെ കുടുംബക്കാരനാണ് മരിച്ചതെങ്കിൽ ഉസ്താദ് പുറത്തു കൊടുക്കോ എന്ന് ചിലപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം. അങ്ങനെ പുറത്തു കൊടുക്കാനുള്ള മനസ്സ്, അതിനുള്ള ഒരു സന്മനസ്, അതിനുള്ള ഒരു കഴിവ് നമുക്ക് ഉണ്ടാവണം എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നമുക്ക് എല്ലാവർക്കും അതിനുള്ള കഴിവുണ്ടാവട്ടെ. ഒരു പക്ഷേ നമ്മൾ ആ സമയത്ത് നമ്മുടെ വിഷമം കൊണ്ട്, ദേഷ്യം കൊണ്ട് ചിലപ്പോൾ പ്രതികരിച്ചു പോയേക്കാം. പക്ഷേ അത്, ആ ഒരു വിഷമം, സങ്കടം മാറുന്ന സമയത്ത് ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള കാരണങ്ങൾ മനസ്സിലാക്കി അത് അള്ളാഹുവിൻ്റെ ഖളാ ആണ്, അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഒരു സമയത്താണ് അത് തീരുമാനിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നാം അതിൽ നിന്ന് പിൻവാങ്ങുകയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ ഡോക്ടറുടെ മരണത്തിൽ അഗാധമായ ദുഃഖമുണ്ട്, ഖേദമുണ്ട്. അവരുടെ കുടുംബത്തോടൊപ്പം ആ ദുഃഖത്തിൽ, അതോടൊപ്പം ആ പെൺകുട്ടിയുടെ കുടുംബത്തോടൊപ്പവും ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. പ്ലീസ് വാച്ച് ആൻഡ് സബ്സ്ക്രൈബ് ഇസ്ലാമിക് വിഷൻ ടി വി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.